നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് പൂരി ഉണ്ടാക്കാനാണ്. പൂരിക്ക് ആവശ്യമുള്ള ഗോതമ്പ് മാവെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ച് വെക്കുക. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിൽ ഒരു ശകലം കൂടി അയവ് വേണം മാവിന്. ഇങ്ങനെ കുഴച്ചൊരു 10 മിനിറ്റ് മാറ്റി വെക്കുക. നമ്മൾ 10-15 മിനിറ്റിന് ശേഷം എടുത്തപ്പോൾ ഈ ഒരു പരുവം ആയി. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് പൊടിയും കൂടി ഇട്ട് ഒന്ന് കുഴച്ച് കൊടുക്കും. ഒരു ശകലം കൂടി ആകാനുണ്ട്, നമ്മൾ ഒരു സ്പൂണ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ കുഴയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, നല്ല സോഫ്റ്റായിട്ടുള്ള പൂരി ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് എല്ലാമായിട്ട് കുഴച്ച് ഇപ്പം നല്ല പരുവായി ഉണ്ടാ. ഈ ഒരു അല്ലാതെ നമ്മൾ മാവിനകത്ത് എണ്ണയും ചേർത്തിട്ടില്ല. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന മാതിരി അങ്ങ് ഒത്തിരി കട്ടി കുറച്ച് പരത്തണ്ട. പൊടിയിട്ടാണ് നമ്മൾ പരത്തുന്നത്. ഇത് എണ്ണയ്ക്കകത്ത് ഇടാൻ നേരം തല്ലിക്കുടഞ്ഞിട്ട് ഇടാവുള്ളല്ലേ, എണ്ണയ്ക്കകത്ത് പൊടി കരിയും. എല്ലാം നമ്മൾ പൂരി ഉണ്ടാക്കാനുള്ള മാവെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ പൂരി ഉണ്ടാക്കാൻ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ നല്ലതായിട്ട് തിളച്ചതിന് ശേഷമേ ഇടാവുള്ളൂ. എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുക. ഇപ്പം മുട്ടക്കറിയും റെഡിയായി, പൂരി റെഡിയായി. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. എല്ലാവരും ചെയ്ത് നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.